നമ്മുടെ പാചകങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുക, അതുപോലെ നമ്മൾ തേയിലയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കുടിക്കാൻ വേണ്ടി നമ്മൾ മിന്റ് യൂസ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പുതിനയല്ല. അപ്പോൾ ഇത് നമ്മളിവിടെ കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് നമ്മൾ ചെയ്യുന്ന കുഞ്ഞു ടിപ്സ്, അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ജസ്റ്റ് നമ്മുടെ മിന്റ് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിന്റ്. ഇവിടെ നിറച്ച് ക്രൗഡായിട്ട് നിറച്ച് മിന്റ് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മിന്റാണ് അവിടെ നല്ല രീതിയിൽ വളർന്നു പോകുന്നത്. അപ്പോൾ മിന്റിന് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് മഴയും അതുപോലെ വെയിലും നമ്മൾ കൊടുക്കാറില്ല. ഇതിന് അത്യാവശ്യത്തിന് ആവശ്യത്തിന് വേണ്ടി കുറച്ച് വെയിലും അതുപോലെ വെള്ളവും മതി. നമ്മളെ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ നമ്മൾ കൊടുക്കുന്ന ഒരു കെയർ പോലെയാണ് അതിന് കൊടുത്തിട്ടുള്ളത്. കെയർ പോലെയാണ് നമ്മളതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മേലെയായിട്ട് നമുക്ക് സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ മുകൾ ഭാഗത്ത് നമ്മൾ ഷീറ്റിട്ടുള്ളതിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മളിവിടെ വച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അവിടെ നമുക്ക് നമ്മൾ വലിയ മഴ എന്തെങ്കിലുമൊക്കെ കൊയ്ത് കഴിഞ്ഞാൽ നേരിട്ട് വന്നിട്ട് ഇതിന് മഴ കൊള്ളില്ല. അങ്ങനെ മഴ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട്ടിലുള്ള മണ്ണ് ഫുള്ള് കൊണ്ട് സെറ്റായിപ്പോയി. ഇതിന് വേരൊക്കെ വളരെ കുഞ്ഞു വേരാണ്. അപ്പോൾ അതിന് കൂടുതലായിട്ട് പോകാൻ പറ്റില്ല. മണ്ണിൻ്റെ ഇളക്കൊക്കെ നഷ്ടപ്പെടും. അതാണ് മെയിൻ മറ്റൊരു റീസൺ. പിന്നെ നമുക്ക് ഇതിന് നമുക്ക് മാക്സിമം നമ്മൾ ഡെയിലി കുറച്ച് വെള്ളം മാത്രം വീട്ടിൽ കൊടുത്താൽ മതി ഒരു നേരത്തോ. അതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഡ്രൈ ആയി പോകുന്ന സമയത്ത് മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. പിന്നെ നമ്മളിത് മുറ്റി നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ നശിച്ചു. അപ്പോൾ അത് നമ്മൾ ഇളക്കി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ നമ്മളതിനെ ആക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് ഇനി ഒരമായിട്ട് കൊടുക്കാനുള്ള ചാണകത്തിൽ നമ്മൾ പൊടിച്ച് ഉണക്ക ചാണകം പൊടിച്ച് നമുക്ക് ഇത് പോട്ടിങ് സമയത്തും പിന്നെ നമുക്ക് മാസത്തിലൊരിക്കൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വേറെ നമുക്ക് ഇതിനെ കീടങ്ങളൊക്കെ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റണം. നമ്മൾ ഗാർലിക്ക് നമ്മൾ വെളുത്തുള്ളി നമ്മൾ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് അതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലൊക്കെ മതി. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മിന്റും അങ്ങനെയുള്ള കുറേ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സെറും സൈൻ.